ഒരു വ്യത്യസ്തമായ വാഷും പരിചയപ്പെടുത്താൻ വേണ്ടി വന്ന നമ്മൾ എടപ്പള്ളി ലുലുമാളിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ എക്സ്പാൻഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒത്തിരി ഡോറുകൾ ചെയ്യാൻ സാധിച്ചെന്നുള്ളതാണ്. നമുക്ക് എന്ത് ചെയ്യാം, ആ ഡോറുകളുടെയും കുബിക്കളുടെ വിശേഷം എന്ത് കാണാം. നമ്മുടെ HP ഷീറ്റിൽ എന്തെങ്കിലും ക്യൂബിക്കിൾ നിർമ്മിച്ചിരിക്കുന്നത് HP എന്ന് പറഞ്ഞാൽ ഹൈ പ്രഷർ ലാമിനേഷൻ ഷീറ്റാണ്. ഗ്രീൻ ഷെയ്ഡിൽ എന്തൊക്കെയാണ് അത് കൊടുത്തിരിക്കുന്നത്. വ്യത്യസ്തമായ വാഷും തന്നെയാണ്. നമ്മളെന്നും പറയുന്നത് പോലെ തന്നെ വാഷും HP ഷീറ്റ് നിർമ്മിക്കാൻ കാരണം സ്പേസ് യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയാണ്. അതുമാത്രമല്ല അവിടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഹൈജീൻ കൊണ്ടുവരാൻ പറ്റുന്നതാണ്. നമുക്ക് ഒത്തിരി സ്പേസ് വാട്ടർ ലെവൽ ഉള്ളതിൻ്റെ പേരിൽ ഒത്തിരി ക്ലീനിങ് എളുപ്പമാണ്. സാധാരണ റൂംസ് പോലെ പണിത് കഴിഞ്ഞാൽ സംഭവിക്കുന്ന വിഷയം എന്താണ്, അവിടെ നമുക്ക് ക്ലീനിങ് ഭയങ്കര പ്രശ്നമായിരിക്കാം. ഇപ്പോൾ HP ഷീറ്റിൽ പണിയുമ്പോൾ ഒത്തിരി ആളുകൾ പാസ് ചെയ്താൽ പോലും ഒത്തിരി വൃത്തിയായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സൂക്ഷിക്കാൻ പറ്റും. അതുമാത്രമല്ല ഒരു യൂറിൻ ഏരിയ കൊടുത്തിട്ടുണ്ട്. അതും എന്ത് ചെയ്തേക്കാണ് HP ഷീറ്റ് തന്നെ എന്ത് ചെയ്തേക്കാണ് നിർമ്മിച്ചിരിക്കുന്നത്. HP ലൈൻ്റെ പേരിൽ ഭയങ്കര ഹൈജീനാണ്, വൃത്തിയാണ്. ബ്രിക്കൊക്കെ ഇട്ട് ടൈലൊക്കെ ഒട്ടിച്ചിരുന്നെങ്കിൽ അത് വൃത്തിയാവത്തില്ലാണ്. നമുക്കറിയാം, നമ്മൾ പണ്ട് കാലങ്ങളിൽ ചെയ്യുന്ന രീതി അങ്ങനെയാണ്. ഇപ്പോൾ HP ഷീറ്റ് എന്ത് ചെയ്തേക്കണേ, വാഷ്റൂമിലെല്ലാം എന്ത് ചെയ്തേക്കണേ, കൊമേഴ്ഷ്യൽ ബിൽഡിംഗെല്ലാം പണിതുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ക്യൂബിക്കളുടെ വിശേഷങ്ങൾ. വ്യത്യസ്തമായ ക്യൂബിക്കളുടെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും നമുക്ക് എന്ത് ചെയ്യാൻ കണ്ടുമുട്ടാം. ഓക്കെ, താങ്ക് യു.